അങ്ങനെ തന്നെ വെച്ചോ, സെൻറ്റർ വിളിച്ചു കേട്ടോ. നാനൂറ് മില്ലിയുടെയാണിത്, ഇപ്പോൾ 1200 റുപ്യയാണ് കോസ്റ്റ്. ഇത് കോപ്പറിൻ്റെ വില കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ മെറ്റീരിയൽസിന് വില കൂടും. പക്ഷേ ഇതിന് മറ്റൊരു ഒരു ഡ്രോബാക്ക് ഉള്ളത്, ഹൈ ഫ്രണ്ട്സ് നമസ്കാരം, ഞാൻ വരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ വീഡിയോ. പല പാർട്ടികളായിട്ടായിരിക്കും തീർച്ചയായിട്ടും വരിക. എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെയും വരുന്ന കുറച്ച് വീഡിയോസിൽ നമ്മൾ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ മോഹൻചേട്ടാ കമോൺ. അപ്പോൾ മോഹൻചേട്ടൻ ഞാനും കൂടി ഇവിടെ നമ്മുടെ ഒരു വീട്ടിലാണ് ചെറിയ ചില കലാ പരിപാടികളല്ലേ. അപ്പോൾ എന്താണെന്നുള്ളതൊന്ന് വിശദമായിട്ട് നമുക്ക് ഓരോ പാർട്ടായിട്ട് ചെയ്ത് കൊടുക്കാം അല്ലെ വീഡിയോ. എല്ലാം കൂടി ഒപ്പിച്ചങ്ങാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോയുടെ ദൈർഘ്യം കൂടും, കാര്യങ്ങൾ മനസ്സിലാകാതെ വരും, അങ്ങനെ പല പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ വീടിൻ്റെ, അതായത് ഈ ഇവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലെ ഒരു കറണ്ട് ബില്ല് ഇൻക്രീസിങ് പ്രോബ്ലം ആയിട്ടൊന്ന് ഞങ്ങൾ ഉണ്ണിയും ഞാനും മുമ്പോട്ട് വന്നിരുന്നു. അപ്പോൾ അത് ഡയഗ്നോസ് ചെയ്ത് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എർത്തിൻ്റെ എർത്ത് വോൾട്ടേജും അതേമാതിരി തന്നെ സർജ് വരുന്ന വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ന്യൂട്രൽ എർത്ത് വോൾട്ടേജിൻ്റെ ഇൻക്രീസിങ് ഡിക്രീസിങ് അങ്ങനെ അതൊരു സ്റ്റഡി ഇല്ലാത്തൊരു കേസുകളൊക്കെ ഉണ്ടായി. അപ്പോൾ അന്ന് ഓക്കെ, അതിപ്പോൾ പറയുമ്പോൾ പലർക്കും തോന്നുന്നു എർത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്താണ് അങ്ങനെ ഒരു കൺസെപ്റ്റ് വരേണ്ട കാര്യം എന്താണെന്നൊക്കെ തോന്നുന്നു. സാധാരണ നമ്മളൊരു വീടുകളിലെ വെച്ച് നോക്കുമ്പോൾ അത്തരത്തിലൊന്നും ബാധിക്കുന്ന ഒരു വിഷയമല്ല, പക്ഷേ ഇത് അങ്ങനത്തെ ഒരു വീടല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് മറ്റു പല കാരണങ്ങളൊക്കെ ഉണ്ട്, മറ്റു പല സംവിധാനങ്ങളും ഇവിടെ ചെയ്തിട്ടുണ്ട്. ആ സംവിധാനത്തിൽ എർത്തിങ്ങിൻ്റെ പോരായ്മകൾ അതേപോലെ തന്നെ മറ്റ് ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് കുറേ വീഡിയോയിൽ കാണാം, എന്നാലേ കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇന്ന് എന്തായാലും നമ്മൾ വീഡിയോസിൽ ഉൾപ്പെടുത്താൻ പോകുന്നത് തീർച്ചയായിട്ടും എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങൾ. മറ്റു കാരണങ്ങളിൽ നിന്ന് ഉണ്ണി പറഞ്ഞാൽ ചെറിയൊരു ബേസിക് മാത്രം ഞാൻ പറയാം, അതിനെ പറ്റിയൊക്കെ ഉണ്ണി പിന്നീട് ഡീപ്പായിട്ട് പറയാം. നമ്മളെ ആ പറഞ്ഞേ അല്ല പറയുമ്പോഴേ അത് വേറെ ഒന്നുമല്ല പറഞ്ഞാൽ, നമ്മൾ ഒരു വിഷയത്തെ ബേസ് ചെയ്ത് പോകുമ്പോൾ അത് വേണം മറ്റതിലേക്ക് നമ്മൾ ഡീപ്പായിട്ട് നമുക്ക് ആൾക്കാർ കടന്ന് ചിന്തിക്കും, എന്നിട്ട് മറ്റു പല കമന്റുകളും വരും അതെന്താണ് അതെന്താണ്. അപ്പൊ അറ്റവും മൂലം കണ്ടിട്ടുള്ള വർത്തമാനം പറയാം. അപ്പൊ അതുകൊണ്ടിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞു, കാര്യം വ്യക്തമായിട്ടുള്ള സംഭവം വന്നാലേ അങ്ങനെ പറയാൻ പറ്റുള്ളൂ. എന്നാലും മോഹൻചേട്ടൻ ഒരു ചുരുക്കം പറയും. ചുരുക്കം ഇവിടെ നമ്മൾ ഡീപ്പായിട്ട് ഞാൻ പറയുന്നില്ല, ഈ രണ്ട് വീട്ടിലും ഐസൊലേഷൻ ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ചിന്തിക്കുക, ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾ ചോദിക്കുക. ഐസൊലേഷൻ ട്രാൻസ്ഫോമർ വെച്ചിട്ടുണ്ട്, അത് മുഖേന അവർക്ക് ചില കൺസെപ്ഷൻ കൂടുതലും പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ അത് ഉണ്ണി അത് വളരെ ഭംഗിയായിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് അത് വളരെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു ഒന്ന് രണ്ട് മാസത്തിൻ്റെ അടുത്തായിപ്പോ അങ്ങനെ ഒരു വലിയ കാരണം ഇത് ഇൻസ്റ്റാള് ചെയ്ത ഇത് നമുക്ക് ഉണ്ണിക്ക് ഒരു പ്രത്യേക ഒരു വിജയം ഉണ്ടായതിൻ്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇത് ഇൻസ്റ്റാള് ചെയ്ത കമ്പനി നമ്മൾ പറഞ്ഞ ആ ഡയഗ്നൈസിങ് മെത്തേഡ് അവർ ശരിവെക്കേണ്ട വന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് നമുക്ക് ഈ ക്ലയൻറ്റ് നമ്മളെ ബിലീവ് ചെയ്തതും നമ്മളെ തുടർന്നുള്ള വർക്കുകൾക്ക് നമ്മളെ വിളിക്കുന്നത്. അതേപോലെ തന്നെ അതാണ് ഇതിന്റെ ചുരുക്കം. അതെ, അവരുടെ എഞ്ചിനീയേഴ്സ് ദുബായിൽ നിന്ന് ഇതിനു വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവരുമായിട്ടെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ന്യൂട്രൽ എർത്ത് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ രത്ന ചുരുക്കം. ഞാനെ കുട്ടി ഈ വർക്ക് കംപ്ലീറ്റ് കഴിയുമ്പോൾ അതിന്റെ ഡീപ് വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കും, തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് എർത്തിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ആദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മൾ ഇന്നിവിടെ പറഞ്ഞത്. നമ്മുടെ ഡൈമെൻഷൻ എത്രയായിരുന്നു നമ്മൾ ഇട്ടിരിക്കുന്നത്? 600 × 600 × 6.3 ചെയ്തിരിക്കുന്നത്. 25 × 3 കോപ്പർ സ്ട്രിപ്പ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. വളരെ നന്നായിട്ട് അത് മറ്റുള്ള മുമ്പ് നമ്മൾ കണ്ട വീഡിയോകളിലൊക്കെ അല്ലെങ്കിൽ ഇനി കാണാൻ പോകുന്ന വീഡിയോകളിലൊക്കെ ആ എർത്ത് ചെയ്തത് എങ്ങനെയാണെന്നും ആ എർത്ത് എങ്ങനെയാണ് അത് പലരും പല ഭാഗങ്ങളൊക്കെ ഒഴിവാക്കും, നമ്മളത് ടിൻ ചെയ്ത് വളരെ വൃത്തിയായിട്ട് SS ബോൾട്ടുകൾ ഉപയോഗിച്ച്, അതായത് ഇനി ഇതിൻ്റെ അപ്പുറത്തോട്ട് ഏത് USA എഞ്ചിനീയേഴ്സ് തീരുമാനിച്ചാലും ഇതിനപ്പുറത്തോട്ട് വീഡിയോസ് കാണുമ്പോ ചില കാര്യങ്ങൾ ചിലർക്ക് സംശയം തോന്നും. പല സ്ഥലത്തും ചെയ്യുന്ന രീതികളിൽ വ്യത്യാസം ഉണ്ടാവും, പല പ്ലേറ്റ് എർത്തിങ് ചെയ്യുമ്പോൾ തന്നെ അതിൽ പല വ്യത്യാസങ്ങളുണ്ടാവും.
അതേപോലെ തന്നെ ഇതിൽ നിങ്ങൾക്ക് വ്യത്യാസം തോന്നാം. കാരണം വെച്ചാൽ നമ്മൾ ഓരോ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടുത്തെ ലാൻഡ് കണ്ടീഷനും മറ്റുള്ള സാഹചര്യങ്ങളൊക്കെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഓരോ ഡിസിഷനിലെത്തി ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോ പക്ക മറ്റേ തലകൂത്ത ആൾക്കാർ വന്നിട്ട് കമന്റും കാര്യങ്ങളൊക്കെ ചെയ്യും, അതൊന്നും എനിക്ക് നമുക്ക് വിഷയമല്ല. കാരണം നമ്മൾ നമ്മുടെ സാഹചര്യത്തിനനുസരിച്ചിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ടിന്നിങ് മുതലുള്ള പരിപാടികളാണ് എന്തായാലും അല്ലെ നമ്മളിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്. അങ്ങനെ കട്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് മോണി ചേട്ടൻ വന്നിട്ടുള്ളത്. ബാക്കി പരിപാടികൾ കാണിച്ചു തരാം. അപ്പൊ അതോടൊപ്പം ഇട്ടുണ്ടോ നമ്മുടെ കൂട്ടത്തിൽ ഇന്നുള്ളത് ലതീഷ് ബ്രോ ഉണ്ട്. ലതീഷ് ചേട്ടൻ ആണ് ഇപ്പം ക്യാമറമാനായിട്ട് വന്നത്. ക്യാമറമാനും ഫുള്ള് നമ്മുടെ പണിയും കാര്യങ്ങളും ഒക്കെ ലതീഷ് ചേട്ടൻ. നമ്മുടെ സബ്സ്ക്രൈബർ കൂടിയാണ് കേട്ടോ അദ്ദേഹം. അപ്പൊ എന്തായാലും ഇവിടെയാണ് നമ്മള് അല്ലെ, ഇതാണ് നമ്മുടെ വീട്. ഇവിടെ ഇറത്തിരിക്കുന്ന ഇതാണ് നമ്മുടെ വീട്. ഇവിടെ ഒരു 10 kW സോളാർ സംവിധാനങ്ങളുണ്ട്. അതേപോലെ തന്നെ നമുക്ക് നിലവിൽ ചെയ്തിട്ടുള്ളത് കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് കാണുമ്പോ തന്നെ അറിയാം ഗൾഫിലൊക്കെ എക്സ്കവേഷൻ. ഒരു സെക്കൻഡ് പറഞ്ഞേട്ടാ. ലോഡ് എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ലോഡുള്ള ഒരു വീടാണ്. കാരണം ലിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉള്ള ഫുൾ ഓട്ടോമേഷൻ സംവിധാനങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വീടാണ്. ഇവിടെ നമ്മൾ എർത്തിങ് ചെയ്തിട്ടുള്ള അതിന്റെ ബാക്കി ഭാഗമാണ്. എന്തായാലും ബാക്കി ഫുള്ളായിട്ട് കാണിക്കുക. എന്നാലും ഇതിപ്പോ നമ്മള് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 1 m വീതി 1.20 നീളം ആ പ്ലേറ്റിന്റെ രീതി അനുസരിച്ച്, അതായത് പ്ലേറ്റിൽ നിന്ന് 30 1.5 അടിയും 1.5 അടിയും കിട്ടാവുന്ന ലെവലിലാണ് വെച്ചിരിക്കുന്നത്. കാരണം നമ്മൾ ആ സർഫസ് കോണ്ടാക്ട് ഒക്കെ വളരെ കൃത്യമായിട്ട് കിട്ടുന്ന രീതിയിൽ. ഇനി ഈ എർത്ത് മെഷർ ചെയ്യുമ്പോൾ നിങ്ങൾക്കത് കാണാൻ പറ്റും. നമ്മളിപ്പോൾ അഡ്വാൻസ് ഒന്നും ടെസ്റ്റ് ചെയ്തിട്ടില്ല. ടെസ്റ്റ് ചെയ്ത വീഡിയോകളൊക്കെ വരുമ്പോൾ കാണാൻ പറ്റും. അത് വളരെ ഉണ്ണിയൊക്കെ വളരെ ഇൻവോൾവ് ആയിട്ടാണ് ചെയ്തത്. അത് ടിൻ ചെയ്തതും നമുക്ക് എന്തായാലും അതിന്റെ തുടർച്ച ഭാഗങ്ങൾ കാണാം. എന്തായാലും അപ്പോൾ ഓരോ പാർട്ടായിട്ട് നമുക്ക് ആദ്യം മുതൽ 25-3 കോപ്പർ സ്ട്രിപ്പ് ആണ് ഇട്ടിരിക്കുന്നത്. ഇത് സാധാ GI-യിലൊക്കെ ഇട്ടാലും ISI ആ ടിൻ ചെയ്ത പോലെ കാണാത്തത് ഒന്ന് തുടക്കാൻ പറ്റുമോ ചേട്ടാ? ലതീഫ് ഭായി ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്യാൻ പറ്റുമോ? ചിലപ്പോ കാണുന്നവർ അതിന് പറയും പൗഡർ അതിന്റെ പുറത്തുനിന്ന് ഇതായിട്ട് നിൽക്കുന്നതാണ്. അപ്പൊ ടിൻ ചെയ്ത് എന്തായാലും അത് ബാക്കി ഭാഗങ്ങളിൽ നമുക്ക് കാണാം. പോയാ ഒന്ന് അവിടെ തന്നെ എത്തൂലേ. തണാ സദ്യ ഉണ്ട്. അതാ പൗഡർ ഇത് മറ്റേ കോമ്പൗണ്ട് എടുത്ത് കോമ്പൗണ്ട് വെതർ ഇപ്പോ ഇട്ടിരിക്കുന്നതാണ്. ശരിക്കും കോപ്പറിന്റെ കളറ് ടിൻ ചെയ്ത് കഴിഞ്ഞാൽ ശരിക്കും ഇത് തന്നെയാണ് കളറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പൊ ഇത് എങ്ങനെയാണ് ചെയ്തിട്ടുള്ള രീതികൾ കാര്യങ്ങൾ കാണിച്ചു തരാം. ഇനി ഇതിന്റെ മോളിൽ ഇതിലൊക്കെ ഇട്ടിരിക്കുന്ന എല്ലാ SS ബോൾട്ടാണ്. എല്ലാവർക്കും പല രീതിയിലും പലരും സംശയിക്കുന്നത് കണ്ടോ, ഈ 20 mm GI പൈപ്പാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഈ പൈപ്പ് ഈ സ്ട്രിപ്പിനൊരു സപ്പോർട്ടും വാട്ടർ ഇത് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ഈ പൈപ്പ് കൊടുത്തിരിക്കുന്നത്. ഈ പൈപ്പിൽ എർത്തിൻ്റെ യാതൊരു ഗുണമില്ല. പലരും 40 mm ഇടുന്നുണ്ട്, 2 in ഇടുന്നുണ്ട്. ഈ 25x3 കോപ്പർ വെച്ച് സ്ട്രിപ്പ് വെച്ചിട്ട് നമ്മളിത് ചെയ്യണ സമയത്ത് ഒരിക്കലും 2 in അല്ലെങ്കിൽ 1.5 in പൈപ്പിൻ്റെ കാര്യമില്ല. ഇത് ഇതിനൊരു സപ്പോർട്ടിങ്ങും അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വരുമ്പോൾ നമുക്ക് ആ രീതിയിൽ ചെയ്യാം. ആ സമയത്ത് പൈപ്പറത്താണെങ്കിൽ കറക്റ്റ് ആണ്. ഇതിപ്പോ നമ്മള് എർത്ത് ഡെസിമേറ്റ് ചെയ്ത് പോകാനായിട്ട് 600 6.3 എർത്ത് പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോ എന്തായാലും ഞങ്ങളുടെ ഒരു പിറ്റിന്റെ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ബാക്കി കുറച്ച് വർക്ക് കൂടിയൊക്കെ ഉണ്ട്. എന്തായാലും വീഡിയോസ് കണ്ടുവരിക. ആദ്യം മുതലുള്ള കൃത്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. എങ്ങനെയൊക്കെയാണ് ഇതിന്റെ സംവിധാനങ്ങൾ ചെയ്തിട്ടുള്ളതെന്ന് അറിയാം. അതേപോലെ കുറച്ച് വർക്ക് കൂടിയൊക്കെ ബാക്കിയുണ്ട്. അതിന്റെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിക്കാം. ആദ്യത്തെ ഭാഗത്ത് നമുക്ക് എങ്ങനെ ടിൻ ചെയ്യാൻ പറ്റും, അതിന് ഉപയോഗിക്കുന്ന എക്യുപ്മെന്റ്സ് ഏതൊക്കെയാണ്, അതേപോലെ തന്നെ എന്ത് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങൾ കാണിച്ചു തരാം. ഗുണം എന്താണ് ഇമ്പോർട്ടന്റ് കൊടുത്തത്? നമ്മുടെ ചാനലിലൊന്നും ഇതുവരെയായിട്ട് നമ്മള് ട്രിപ്പിംഗ് നോക്കാൻ പോകുമ്പോൾ നമ്മൾ എർത്തിങ് നടത്തുന്നുണ്ട്. അതൊക്കെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടെമ്പററി എർത്തിങ്ങും കാര്യങ്ങളൊക്കെയാണ്. കാരണം ഈ എർത്ത് ചെയ്യണമെങ്കിൽ കോസ്റ്റാണ്. ഒരു എറൗണ്ട് ഒരു 30,000 rupees എങ്കിലും വരും. അത് ചിലവഴിക്കുന്ന ക്ലയൻറ്റിനെ അത് അങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റേതായിട്ടുള്ള ആവശ്യമുണ്ടെങ്കിൽ നമ്മള് ഇത് ഇതിപ്പോ ഇത് കണ്ടിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിപ്പോ നമ്മൾ ന്യൂട്രൽ എർത്താണ് ചെയ്യുന്നത്. ആ ന്യൂട്രൽ എർത്ത് ചെയ്യുമ്പോൾ ട്രാൻസ്ഫോമറിന്റെ KVA നോക്കണം, ട്രാൻസ്ഫോമറിൽ ന്യൂട്രൽ കറന്റ് എത്ര വരുന്നു നോക്കണം. ആ ന്യൂട്രൽ കറന്റ് ഡെസിപേറ്റ് ചെയ്ത് പോകാനുള്ള കോപ്പറും പിന്നെ എർത്ത് കണ്ടക്ടറൊക്കെ ഇടണം. അതൊക്കെ അത് പുറകെ പറയാം. ഇന്നത്തെ കണ്ടന്റിലേക്ക് തന്നെ തരാം. അത് നമുക്ക് പുറകെ പറയാം. ഓരോ ഭാഗങ്ങൾ വരുമ്പോൾ അതിനെപ്പറ്റി തന്നെ വിശദമായിട്ട് പറയാം. ഓക്കെ.
അപ്പോൾ ഓക്കെ വീഡിയോയിലേക്ക് പോകാം. കരമച്ചാമരെ, അപ്പോൾ ഇന്ന് ടിന്നിങ് എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്. എർത്തിങ്ങിൻ്റെ ഭാഗമായിട്ട് കോപ്പർ സ്ട്രിപ്പിൽ നമ്മൾ ടിൻ ചെയ്യുവാണ്. അപ്പോൾ ഇത് 25x3 സ്ട്രിപ്പാണ്. അതിൽ നമ്മൾ സോൾഡറിങ് പെയിൻറ് അടിച്ചിട്ട് ടിന്നിങ് എങ്ങനെ ചെയ്യാമെന്നുള്ള ഡീറ്റെയിൽ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ സൈറ്റിലായത് കൊണ്ട് തന്നെ വോയിസ് ഓവറാണ് വീഡിയോസിൽ വരുന്നത്. കൃത്യമായിട്ട് ബാക്കി കാര്യങ്ങൾ നമ്മൾ ഓരോ ഭാഗവും കാണിക്കുമ്പോൾ കൃത്യമായിട്ട് പറയാം. അപ്പോൾ നിലവിൽ നമ്മൾ ബ്ലോ ലാമ്പ് കത്തിച്ച് അതേപോലെ തന്നെ സോൾഡറിങ് പെയിൻറ് അടിച്ചതിന് ശേഷം കോപ്പർ സ്ട്രിപ്പിൽ നമ്മൾ ബ്ലോ ലാമ്പ് വെച്ച് ഹീറ്റ് ചെയ്യുവാണ്. ഈ ഹീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ലെഡ് കൃത്യമായിട്ട് അതിലേക്ക് പിടിക്കുവാണ് ചെയ്യുക. ഇത് എന്തിനാണ് ചെയ്യുന്നതെന്ന് പല സുഹൃത്തുക്കളും നേരത്തെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മൾ എർത്ത് സ്ട്രിപ്പുകൾ തമ്മിൽ ജോയിൻ ചെയ്യുമ്പോൾ, കോപ്പർ സ്ട്രിപ്പുകൾ തമ്മിൽ ജോയിൻറ് ചെയ്യുമ്പോൾ അവിടെ നമ്മൾ ടിൻ ചെയ്തിട്ടാണ് ഉപയോഗിക്കുക. കാരണം എന്ന് വെച്ചാൽ ഈ കോപ്പർ സ്ട്രിപ്പുകൾ ജോയിൻറ് ചെയ്യുന്ന ഭാഗത്ത് കൃത്യമായിട്ട് ക്ലാവ് പിടിക്കാനുള്ള സാധ്യത ഉണ്ട്, വളരെ കൂടുതലാണ് ക്ലാവ് പിടിക്കാനും. അപ്പോൾ അതുകൊണ്ട് എന്താ സംഭവിക്കുക, നമുക്ക് അവിടെ കൃത്യമായിട്ടൊരു റെസിസ്റ്റിവിറ്റി കൂടും ക്ലാവ് പിടിക്കുവാണെന്നുണ്ടെങ്കിൽ. അതൊഴിവാക്കി നല്ല പ്രോപ്പറായിട്ടുള്ള കണ്ടക്റ്റിവിറ്റി ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇവിടെ ഈ ഒരു ടിന്നിങ് പർപ്പസ് ചെയ്യണം. ഈ ടിന്നിങ് ചെയ്തതിന് ശേഷം നമ്മളവിടെ അത് കൃത്യമായിട്ട് SS ബോൾട്ടിട്ട് ജോയിൻ്റ് അടിക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് തന്നെ കോണ്ടാക്റ്റ് കൃത്യമായിട്ടും നമ്മൾ ജോയിൻ്റ് ചെയ്യുന്ന മറ്റു പീസിലേക്കും കിട്ടും. ഇതിപ്പോൾ നമ്മൾ GI പ്ലേറ്റിലേക്ക് കിട്ടുന്ന തരത്തിലാണ് ഈ ഒരു സ്ട്രിപ്പിൻ്റെ ഇത്രയും ഒരു ലോങ് ആയിട്ടുള്ള ഒരു ഭാഗം. നമുക്ക് 600x600x36.3 എന്നുള്ള റേഞ്ചിലുള്ള പ്ലേറ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലെവലിൽ കൃത്യമായിട്ട് പ്ലേറ്റിൻ്റെ സർഫസ് ഈ കോപ്പറുമായിട്ട് പ്രോപ്പറായിട്ടൊരു കോണ്ടാക്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സ്ട്രിപ്പിൽ ഇത്രയും ഭാഗത്ത് നമ്മൾ പ്രോപ്പറായിട്ട് തന്നെ ടിൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽ പുറകെ വരുന്നുണ്ട് കേട്ടോ. സ്കിപ്പ് അടിച്ച് കാണണ്ട, എന്താണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ ഞാൻ ഹീറ്റ് ചെയ്യുന്ന സമയത്ത് അപ്പുറത്തൊരു ഭാഗം ഒരു ബ്ലാക്ക് ഷെയ്ഡായിട്ട് വന്നിട്ടുണ്ട്, അത് കാണാൻ പറ്റും. അത് ഇത്ര കൂടി വ്യക്തമായിട്ട് കാണിക്കാം. വീഡിയോസ് അതിൻ്റെ തന്നെയുണ്ട്, കൃത്യമായിട്ട് വ്യക്തമായിട്ട് കാണുന്ന വീഡിയോസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഹീറ്റ് ചെയ്ത് നല്ലൊരു ടെമ്പറേച്ചറിലാക്കി നമ്മൾ പ്രോപ്പറിലേക്ക് ആ ടിന്നിനെ അപ്ലൈ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സോൾഡറിങ് പെയിൻറ്റിലുള്ള കോമ്പൗണ്ടിൻ്റെ സംഭവം അനുസരിച്ച് പ്രോപ്പറായിട്ട് അതിലേക്ക് സെറ്റാവും. അത് നമ്മളിനി ഹീറ്റാക്കിയ ശേഷം, പ്രോപ്പറായിട്ട് ഹീറ്റാക്കിയ ശേഷം നമ്മളൊരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചുകൊണ്ട് ക്ലീൻ ചെയ്യുമ്പോൾ നല്ല കിണ്ണം കാച്ചി പോലെ ഇങ്ങനെ വെള്ളി കളറിൽ വരും. അപ്പോൾ ഇത് കറക്റ്റ് കോണ്ടാക്റ്റ് ആയിരിക്കും. നമ്മൾ ഇങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് ക്ലാവ് പിടിക്കില്ല, എത്ര കാലം വേണമെങ്കിലും അതുപോലെ തന്നെ നിലനിൽക്കുകയും ചെയ്യും. കണ്ട തിളക്കം കണ്ട. അപ്പോൾ ആ സർഫസിലേക്ക്, നമ്മൾ ഉപയോഗിക്കുന്ന പ്ലേറ്റിലേക്ക് പ്രോപ്പറായിട്ട് നല്ല രീതിയിൽ കോണ്ടാക്ട് കിട്ടും. ഇതിനായിട്ട് ഉപയോഗിക്കുന്നത് ആദ്യം നമ്മുടെ സോൾഡറിങ് പെയിൻറ്റാണ്. ഇത് ഡീഗ്രേഡ് ആണ് കേട്ടോ. അത് നമ്മൾ കറക്റ്റായിട്ട് ഇതേപോലെ ക്ലീൻ ചെയ്തതിന് ശേഷം, കോപ്പർ പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഭാഗത്തേക്ക് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. ഏകദേശം കോണ്ടാക്ട് എത്രത്തോളം വരും എന്നുള്ള രീതിയിലും, അതേപോലെ തന്നെ ഈ ഭാഗം വരുന്നത് നമ്മുടെ ഗ്രൗണ്ട് ലെവലിൽ നിന്ന് കുറച്ച് പോകുന്ന രീതിയിലാണ്. അപ്പോൾ അത് നമുക്ക് എർത്ത് ചെയ്യുമ്പോൾ കാണാം, പിറ്റ് വരുമ്പോൾ കാണാൻ പറ്റും. അതുകൊണ്ടിട്ടാണ് ഇത്തിരി കൂടി ഇറക്കി അടിച്ചിട്ടുള്ളത്. നമുക്ക് സ്ട്രിപ്പ് അതിന്മേൽ ക്രോസ് ആയിട്ടാണ് വരിക. ഇത് താഴത്തേക്ക് പോകുന്ന സ്ട്രിപ്പാണ്, അതിൻ്റെ മുകളിൽ ക്രോസ് ആയിട്ടാണ് വരിക. ഇപ്പോൾ അവരെ മാറ്റിനിർത്തിൻ്റെ കാര്യം വേറെ നല്ല ബ്ലോ ലാമ്പ് കൂടിയതാണ്. അതുകൊണ്ട് തന്നെ നല്ലപോലെ തന്നെ ഗ്യാസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ആ നോസിൽ കറക്റ്റ് ആകാത്തതുകൊണ്ട് പുറത്തേക്ക് ഫ്ലോ ആകുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ മാറ്റി നിർത്തിയ ആ സൗണ്ട്. വോയിസ് ഓവർ ആയതുകൊണ്ട് തന്നെ മറ്റേ സൗണ്ട് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെ നല്ലപോലെ ഹീറ്റാകുമ്പോൾ ആ കളർ ചേഞ്ച് ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ആ ബ്ലാക്ക് ഷെയ്ഡായിട്ടാണ് ഫോണിൽ കാണുന്നതെങ്കിൽ പോലും അതൊരു സിൽവർ കോട്ടിങ് വരുന്ന രീതിയിലുള്ള, റെഡ് കോട്ടിങ് വരുന്ന രീതിയിലുള്ള കൃത്യമായിട്ട് കാഴ്ച നമുക്ക് കിട്ടും. അതാണ് പ്രോപ്പറായിട്ട് പിടിച്ചുവെന്ന് മനസ്സിലാക്കാൻ. അതിന് നമ്മളൊരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ച് ഇതെങ്ങനെ ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ടുള്ള രീതിയിൽ വരും. In 300 meters, you will arrive at your destination. Turn left onto railway station road. നമ്മൾ പണിയും കഴിഞ്ഞ് ഏകദേശം തീരാറായി കഴിഞ്ഞപ്പോൾ ഗൂഗിള് ചോദിച്ച്
വന്ന വഴി പറഞ്ഞിരിക്കുക. ഒരു സൈഡ് പിടിച്ചത് മറ്റേ സൈഡിന് തുടച്ചു കൈ നോക്കണം കേട്ടോ. റൈറ്റ് സൈഡാണുള്ളത്, അപ്പർ സൈഡും കൂടി ഓക്കെ. അധികം തുടച്ചു കഴിഞ്ഞാൽ മറ്റേ പിടിക്കേണ്ട ഒരു പിടിക്കണ്ടതിന് ആ ഒരൊറ്റ ലെവലിൽ നമ്മൾ ക്ലിയർ ആയിട്ട് തുടച്ചു വന്നാൽ മതി. ഇപ്പം നേരെ നിൽക്കും. ആദ്യമായിട്ട് ഇത്തരത്തിലുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഗ്ലൗസ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കണം. അതേപോലെ തന്നെ ഫേസ് ഷീൽഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഉപയോഗിക്കുക. ആദ്യമായിട്ടല്ല എപ്പോഴും ചെയ്യുമ്പോഴാണെങ്കിലും, പക്ഷേ നമ്മൾ അത് മിക്കവാറും ചെയ്ത് ഒരു ശീലമായി കഴിയുമ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ടിട്ടാണ് നമ്മൾ ഫേസ് ഷീൽഡും മാസ്കൊന്നും ഉപയോഗിക്കാത്തത്. എന്നാലും നമ്മുടെ ലത്തീഫ്രോ അത് പറഞ്ഞു കൊണ്ടിട്ട് പുള്ളിക്ക് ചെയ്യാനുള്ളൊരു താല്പര്യം ഉണ്ടെന്ന് പറഞ്ഞു കൊണ്ടിട്ടാണ് പുള്ളിക്ക് പഠിക്കാനായിട്ട് നമ്മൾ ജസ്റ്റ് ഒരു സപ്പോർട്ട് പീസ് അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. അത് ജസ്റ്റ് താഴത്ത് വരുന്ന ഒരു സപ്പോർട്ട് പീസ് മാത്രമാണ്, മറ്റ് കോൺടാക്റ്റുകൾ വരുന്ന ഭാഗമൊന്നുമല്ല. താഴത്തൊരു സപ്പോർട്ട് പീസായിട്ട് നമ്മൾ വെച്ചിട്ടുള്ളൊരു ഭാഗം അദ്ദേഹം അത് ചെയ്ത് പഠിക്കട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ കൊടുക്കുക. കാരണം മെയിനായിട്ട് അത്തരത്തിലുള്ള വർക്ക് ചെയ്യുമ്പോൾ നമുക്കത് അങ്ങനെ പഠിപ്പിക്കാൻ പറ്റില്ല. പോലും കോൺടാക്റ്റ് കറക്റ്റ് വേണമല്ലോ, അപ്പോൾ അതുകൊണ്ട് നമുക്ക് വേറെ രീതിയിലും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ സപ്പോർട്ട് പീസ് ഉണ്ടായിരുന്ന ഓർമ്മത്തിൽ അദ്ദേഹം അത് ചെയ്ത് നോക്കുകയാണ്. അത്യാവശ്യം ക്ലിയർ ആയിട്ടുള്ള രീതിയിൽ തന്നെ അദ്ദേഹം അത് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളെക്കൊണ്ട് പറഞ്ഞ് റെഡിയാക്കാവുന്ന രീതിയിൽ ബാക്കി കാര്യങ്ങൾ കൂടി നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുകയും ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹം ഒരു സബ്സ്ക്രൈബറാണ് കേട്ടോ, നമ്മളെ മോനഞ്ചനൻ കൊണ്ടുവന്നതാണ്. പക്ഷേ എനിക്കറിയില്ലായിരുന്നു, എൻ്റെ അടുത്ത് വന്ന് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞൊരു സബ്സ്ക്രൈബറാണ്, വീഡിയോസൊക്കെ കാണാറുണ്ട് എന്ന് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം കൂടി വന്നതിൽ വളരെ സന്തോഷമുണ്ടായിരുന്നു. വൺ സൈഡിലേക്ക് ഒറ്റ തൂക്കലോട് ഒരു സൈഡിലേക്ക് മാത്രം തൂത്താൻ ഒറ്റ പ്രാവശ്യം തൂക്കോളെ വീണ്ടും എടുത്ത് തൂക്കരുത്. ഓക്കെ, മേൽവശം കൂടി ഒന്ന് തൂത്തേക്ക് അങ്ങോട്ട് അങ്ങോട്ട്. ആ ഓക്കെ. ആദ്യ ഭാഗത്ത് നമ്മൾ കൃത്യമായിട്ട് കാണിക്കാതെ പോയ ഒരു ഭാഗമാണ്. നമ്മൾ കോപ്പർ സ്ട്രിപ്പുകൾ കൃത്യമായിട്ട് ഒരു കോട്ടൺ ക്ലോത്ത് ഉപയോഗിച്ചുകൊണ്ട് നല്ല രീതിയിൽ ക്ലീൻ ചെയ്തെടുക്കുക. ആ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഷോൾഡറിങ് പെയിൻറ്റ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മൾ രണ്ട് സ്ട്രിപ്പാണ് കേട്ടാണ് ചെയ്യണം, രണ്ട് സ്ട്രിപ്പ് ഒരുമിച്ച് ചെയ്യാം. അതേപോലെ തന്നെ രണ്ട് സൈഡായിട്ട് ചെയ്യാം, അപ്പുറം ഇപ്പുറവും പെയിൻറ്റ് അടിച്ചിട്ട് നമുക്ക് ഒറ്റയടിക്ക് ഹീറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒക്കെ പറ്റും. പക്ഷേ നമ്മൾ വൺ സൈഡായിട്ടാണ് ചെയ്യുന്നത്. അത് കറക്റ്റായിട്ട് ക്ലീൻ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വൺ സൈഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിലവിൽ നമ്മൾ വെയിലായതുകൊണ്ട് തന്നെ രണ്ട് സ്ട്രിപ്പ് വെച്ചിട്ട് ഒറ്റയടിക്ക് അടിച്ചെടുക്കാനുള്ള പരിപാടിയാണ്. പിന്നെ അതേപോലെ തന്നെ ഇത് ഹീറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ചൂടുണ്ടാവും. കോപ്പർ സ്ട്രിപ്പൊക്കെ പഴുത്ത് നല്ല ഹീറ്റായിരിക്കും. അപ്പോൾ അത് ശ്രദ്ധാപൂർവ്വം തന്നെ ചെയ്യുക. തന്നെ അത്രയും മെൽറ്റായിരിക്കുന്ന ഒരു സംഭവത്തിൽ വളരെ വലിയ ഹീറ്റായിരിക്കും ഉണ്ടാവുക. ഗ്ലൗസ് കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് അശ്രദ്ധമായിട്ട് കയറി പിടിച്ചു കഴിഞ്ഞാൽ കയ്യിൽ തൊലിയൊന്നും ബാക്കി ഉണ്ടാകത്തില്ല. അപ്പോൾ അത് ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. അങ്ങനെ നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് കഴിയുമ്പോൾ നല്ല അടിപൊളിയായിട്ട് വരും കേട്ടോ. സ്ട്രിപ്പുകൾ നല്ല സൂപ്പറായിട്ട് വരും. അത് ശ്രദ്ധാപൂർവ്വം മാത്രമേ ചെയ്യാവുള്ളൂ. അത്ര എക്സ്പീരിയൻസ് ആയിട്ട് സംഭവം ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് ഒരു പെർഫെക്റ്റായിട്ട് വരുള്ളൂ. അത് നമ്മൾ ചെയ്ത് പഠിക്കുമ്പോൾ ചെറിയ ചെറിയ പീസുകൾ ഇപ്പം സാധാരണ ചെയ്ത് പഠിക്കാൻ പറ്റും. വർക്ക് സൈഡിലൊക്കെ ആകുമ്പോൾ കട്ട് പീസൊക്കെ ഉണ്ടെങ്കിൽ ഫ്രീ ടൈം കിട്ടുന്നവർ ആ സമയത്തൊക്കെ കട്ട് പീസൊക്കെ ഇട്ട് ചെയ്താലും ആശാന്മാരെന്നൊന്നും പറയില്ല. അല്ലാണ്ട് പുതിയ ഇതുമേലൊക്കെ ചെയ്യാൻ നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പറയും. അതിൽ കണക്കാക്കണ്ട, നമുക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളത് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മൾ ക്ലിയറാക്കി പഠിക്കുക. അതേപോലെ തന്നെ ആ ഹോള് കട്ട് ചെയ്തിരിക്കുന്ന ഹോള് ചെയ്തിരിക്കുന്ന വശമൊക്കെ നമ്മൾ പ്രോപ്പറായിട്ട് സാൻഡ്പേപ്പർ എന്തെങ്കിലും കൊണ്ട് ക്ലിയറാക്കി തന്നെ എടുക്കേണ്ടതാണ്. അപ്പോൾ ലത്തീഫ്രോ വീണ്ടും ചെയ്ത് പഠിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, ഒരു പ്രാങ്ക് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. ഇത് നമ്മുടെ ഒരു പെയിൻറ്റിൻ്റെ അല്ല, ഇത് നമ്മുടെ എർത്ത് ടിൻ ചെയ്യുമ്പോൾ അതിൻ്റെ ആ കോമ്പൗണ്ടും ആ ഫ്ലക്സും കൂടിയിട്ടുള്ള ഒരു മിശ്രിത രൂപമാണ് ഇത്. നമ്മൾ ഏകദേശം കോസ്റ്റ് 400 മില്ലിയുടെയാണിത്. ഇപ്പോൾ 1200 രൂപയാണ് കോസ്റ്റ്. ഇത് കോപ്പറിൻ്റെ വില കൂടുന്നതിനനുസരിച്ച് ഇതിൻ്റെ മെറ്റീരിയൽസിന് വില കൂടും. പക്ഷേ ഇതിന് മറ്റൊരു ഒരു ഡ്രോബാക്ക് ഉള്ളത്, ഇത് നമ്മൾ എർത്ത് ചെയ്യാനായിട്ട് ഒത്തിരി വേണം. കാലപ്പഴക്കം ചെന്നാൽ ഞാൻ ഇത് എടുത്ത് ത്രോൺ ഔട്ട് ചെയ്യാനത് പറ്റുള്ളൂ.
അങ്ങനത്തെ വളരെ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചോണ്ടാണ് നമുക്ക് ഇന്ന് ഇപ്പൊ സ്റ്റീൽ തിളങ്ങണ മാതിരി തിളങ്ങണം. മറ്റേ പക്ഷേ വേറൊരു കേസുണ്ട്, ഇത് ചില്ലറയായിട്ട് വഴിയാൻ കിട്ടൂല, കിട്ടില്ല. അതാണ് അപ്പൊ ഒരു എർത്ത് പിറ്റ് നമ്മൾ ചെയ്യുകയാണെങ്കിലും ഈ എമൗണ്ടും കൂടി നമ്മൾ ടാലി ചെയ്യുന്ന ചുരു. അതാണ് അതിന്റെ കാര്യം. അപ്പോ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് ഡീറ്റെയിൽ നമുക്ക് കണക്കാം. പിന്നെ പേര് വരുന്നത് സോൾഡർ പെയിന്റ് എന്നാണ്, ഗ്രേഡ് ഡി ആണ്. ഇതാണ് സംഭവം വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു ഭാഗമാണ് ഈ കാണുന്നത്. 600x600 പ്ലേറ്റ് ആണ്. ആ പ്ലേറ്റിൽ നമ്മൾ കോപ്പർ സ്ട്രിപ്പ് സെറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ, ഈ അടിവശം കണ്ടോ, അടിവശം വളരെ പരുക്കനും അതേപോലെ തന്നെ മേൽവശം വളരെ ഫ്ലാറ്റുമാണ്. അപ്പോൾ അടിവശം ഏറി കുറഞ്ഞും പൊങ്ങിയും താഴ്ന്നു നോക്കി ഇരിക്കും, മേൽവശം നല്ല സ്മൂത്തായതുകൊണ്ട് തന്നെ ആ സ്മൂത്തായിട്ടുള്ള വശത്തേക്ക് വേണം നമ്മൾ സ്ട്രിപ്പ് കറക്റ്റായിട്ട് വെച്ച് SS-ന്റെ നെട്ടും ബോൾട്ടും വിട്ടിട്ട് പ്രോപ്പറായിട്ട് ജോയിൻറ്റ് ചെയ്യാനായിട്ട്. അപ്പോഴേ കറക്റ്റ് കോണ്ടാക്ട് പ്ലേറ്റിൻ്റെ ഫുൾ സൈഡിലേക്ക് അത്രയും ഭാഗത്തേക്ക് പ്രോപ്പറായിട്ടുള്ളൊരു കോണ്ടാക്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പിന്നെ GI പേപ്പാണ് നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത്. നമ്മൾ സൈസ് കൂടിയതല്ല, സൈസ് കുറഞ്ഞ GI പേപ്പാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമുക്ക് സ്ട്രിപ്പാണ് മെയിനായിട്ട് കോണ്ടാക്ട് വരുന്നത്. പിന്നെ അതേപോലെ തന്നെ വെള്ളം ഡ്രിപ്പ് ചെയ്ത് പോകാനായിട്ട് നമ്മൾ ഓരോ സൈഡിലായിട്ട് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് ഓരോ ഹോൾസും കാര്യങ്ങളും വിട്ടുകൊടുക്കുന്നുണ്ട് സൈഡിൽ. അപ്പോൾ അത് തന്നെ മതി നമുക്ക് കൂടുതൽ കോണ്ടാക്ട്. പ്രധാനമായിട്ടും വർത്തിങ്ങിൻ്റെ സംഭവം കോണ്ടാക്ട് വരുന്നതെന്ന് വെച്ചാൽ ആ സ്ട്രിപ്പ് വഴിയാണ് അതിൻ്റെ കണ്ടിന്യൂറ്റി കാര്യങ്ങളൊക്കെ വരിക. പൈപ്പിൽ വലിയ പ്രാധാന്യം കാര്യങ്ങളൊന്നുമില്ല. അതേപോലെ തന്നെ ഇവിടെ കുറച്ച് വെറ്റായിട്ടുള്ള പ്രദേശമാണ്, ഇവിടുത്തെ സ്ഥലം എന്ന് പറഞ്ഞത് കുറച്ച് വെറ്റായിട്ടുള്ള പ്രദേശമാണ്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ കോണ്ടാക്ട് പോയിന്റ് ഉണ്ട്, ഈ രണ്ട് സ്ട്രിപ്പുകൾ നമ്മൾ ജോയിൻ്റ് അടിക്കുന്ന സ്ഥലത്ത് നമുക്ക് ക്ലാവ് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ടാണ് അവിടെ നമ്മൾ പ്രോപ്പറായിട്ട് ടെന്നിങ് ചെയ്യുന്നതെന്നുള്ള കാര്യം ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. ഓക്കെ, അതേപോലെ തന്നെ ഹോളിലും നമ്മൾ കറക്റ്റായിട്ട് നമ്മുടെ ലെഗുകൾ വന്ന് ജോയിൻ്റ് ആകുമ്പോൾ അത് നമുക്ക് അടുത്ത വീഡിയോയിൽ കൃത്യമായിട്ട് മനസ്സിലാകാം. അവിടെയും പ്രോപ്പറായിട്ടുള്ളൊരു കോണ്ടാക്ട് കിട്ടും. നിലവിൽ നമ്മൾ ഈ സ്ട്രിപ്പ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുക എന്നുള്ള സംവിധാനമാണ് കാണിക്കണേ. നമ്മൾ ഫ്ലാറ്റായിട്ടുള്ള വശത്തേക്ക് വെച്ചിട്ട് പ്രോപ്പറായിട്ട് ഒരു വാഷറും നെട്ടും ബോൾട്ടും ഇട്ടിട്ടാണ് നമ്മൾ ടൈറ്റ് ചെയ്യുക. ബോൾട്ട് ഒരു വാഷർ ഇട്ട് അടി വെച്ചിരുന്ന ഒരു വാഷർ ഇട്ട് കയറ്റുക. അതേപോലെ തന്നെ സ്ട്രിപ്പ് ഇട്ടതിന് ശേഷം പ്രോപ്പറായിട്ടൊരു വാഷറും കൂടി ഇട്ട് നെട്ട് കൂടി ഇട്ട് ടൈറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ടൈറ്റിങ് എല്ലാം പ്രോപ്പറായിരിക്കണം. ഇപ്പോൾ വീഡിയോസ് കൂടുതലായിട്ട് കാണിച്ച് തരിപ്പിക്കുന്നില്ല, കാരണം എന്താ വെച്ചാൽ അധികം വരുന്ന ടൈം പോകുന്ന പരിപാടിയാണ്. നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, വെറുതെ നെട്ടും ബോൾട്ടൊക്കെ ഇട്ട് ടൈറ്റ് ചെയ്താൽ മാത്രം മതി. അതേപോലെ തന്നെ സപ്പോർട്ട് പീസ് അടിയിൽ രണ്ട് സ്ട്രിപ്പുകൾ വന്നിട്ടുള്ളതിനെ അടിയിലൊരു സപ്പോർട്ട് ഇട്ടുകൂടി ജോയിൻ്റ് ചെയ്തു, നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ. അപ്പോൾ ഏതായാലും നമുക്കിനി എർത്തിങ്ങിൻ്റെ കുഴി എടുത്തിട്ടുള്ളതും ബാക്കി കാര്യങ്ങളിലൊക്കെ കാണാം. അങ്ങനെ തന്നെ വെച്ചോ, സെൻറ്റർ വിളിച്ചു കേട്ടോ, ഡെപ്ത് ഉണ്ടാവും. നമ്മുടെ പിറ്റിൽ അത്യാവശ്യം വെള്ളമുണ്ട്, 2 അടിക്ക് മുകളിൽ വെള്ളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രോപ്പറായിട്ട് വെള്ളം പറ്റിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇത് ചെയ്യാനുള്ളൂ. അപ്പോൾ വെള്ളം എന്തായാലും അടിവശത്ത് പമ്പ് ലെവലിൽ കുറച്ചുണ്ടാവും, കാര്യമില്ല. എന്നാലും ഇത്രയും കൂടി വെള്ളം നല്ല രീതിയിൽ പറ്റിക്കാനായിട്ടാണ് ഇപ്പോൾ പമ്പ് വെച്ച് അത് അടിച്ചു കളയുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ചാർക്കോളും മറ്റ് കാര്യങ്ങളൊക്കെ ഇടുന്ന കാര്യങ്ങളൊക്കെയാണ്, കോമ്പൗണ്ടും കാര്യങ്ങളും യൂസ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ അവിടെ കുറച്ച് വീഡിയോസ് നഷ്ടമായി പോയിട്ടുണ്ട്, കാരണം അതൊന്നും അപ്ലോഡ് ചെയ്യാൻ സാധിക്കില്ല. നമ്മുടെ എർത്തിങ്ങിൻ്റെ പിണ്ണാമ്പുറ കാഴ്ചകൾ റെക്കോർഡ് ചെയ്യാൻ പറഞ്ഞപ്പോൾ നമ്മുടെ മോഹൻ ചേട്ടൻ ചെയ്തു വെച്ച റെക്കോർഡിങ് എൻ്റെ പിണ്ണാമ്പുറ കാഴ്ചകളായതുകൊണ്ട് തന്നെ ആ ഭാഗം നിങ്ങൾക്ക് നഷ്ടമായി പോയിരിക്കുകയാണ്. എന്നാലും അടുത്ത ദിവസം നമ്മൾ വീണ്ടും ഒരു എർത്തിങ് കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഭാഗങ്ങൾ കൃത്യമായിട്ട് കാണിച്ചു തരാം. എന്തായാലും കൂടുതൽ ഭാഗങ്ങൾ കാണിച്ച് എനിക്ക് യൂട്യൂബ് കട്ടിങ് ഉണ്ടാക്കേണ്ട എന്ന് കരുതി ഞാൻ തൽക്കാലം വിട വാങ്ങുകയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ എർത്തിങ് പരിപാടികളൊക്കെ ഏകദേശം അവസാനിച്ചിട്ടുണ്ട്. എന്തായാലും അടുത്ത ദിവസം നമുക്ക് പ്രോപ്പറായിട്ട് ആ എർത്തിങ്ങിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാം. ഇതിപ്പോൾ മോഹൻ ചേട്ടൻ ആ വീഡിയോ ഷൂട്ട് ചെയ്ത് കൊണ്ടിട്ട് പറ്റിപ്പോയേക്കണ സംഭവങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ കോമ്പൗണ്ട് നമ്മൾ രണ്ട് രീതിയിൽ ചെയ്യാനുള്ള ഡയറക്റ്റ് അപ്ലൈ ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ നമ്മൾ സാൻഡിൽ മിക്സ് ചെയ്തിട്ടും ചെയ്യാം. പക്ഷേ ഇവിടുത്തെ കണ്ടീഷൻസ്, അതായത് നമ്മൾ കണ്ടീഷൻസിൻ്റെ അനുസരിച്ചിട്ടാണല്ലോ വ്യത്യാസങ്ങൾ കാര്യങ്ങൾ വരുന്നത്. കാരണം ഈ ഒരു കണ്ടീഷനിൽ മുഴുവൻ പിറ്റിൽ വെള്ളമുള്ളൊരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നമ്മൾ അത് മണ്ണിൽ മിക്സ് ചെയ്തും അതേപോലെ തന്നെ നിലവിലുള്ള മണ്ണും ഫുള്ള് വെറ്റാണ്, അതിലേക്ക് ഇട്ടിട്ട് അത് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ആ ഒരു രീതിയിൽ വന്നിട്ടുള്ളത്. ചിലർക്ക് ഡൗട്ട് തോന്നാട്ടെ. അപ്പോൾ നമ്മൾ സാഹചര്യത്തിനനുസരിച്ചാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞതിൻ്റെ കാര്യം അതാണ്.
അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെയൊക്കെ മനസ്സിലായി രേഖപ്പെടുത്തണം. ഒപ്പം അതേപോലെ തന്നെ നമ്മുടെ കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് പ്രോപ്പറായിട്ട് എർത്തിങ് എങ്ങനെയുണ്ടെന്നുള്ളത് കറക്റ്റായിട്ട് കാണിച്ചു തരാം.